ഹിമാലയത്തിൽ നിന്നും ഇറങ്ങി ഗംഗാ നദിത്തടത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു റാഫ്റ്റിംഗ് ഉണ്ട്. ആ റാഫ്റ്റിങ്ങോടുകൂടി ഈ ഇന്നത്തെ ഞങ്ങളുടെ 4-5 ദിവസത്തെ യാത്ര അവസാനിക്കുന്നതായിരിക്കും. ഇതാണ് ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം. ഉത്ഭവത്തിൽ നിന്നും വരുന്ന ഈ മലയുടെ മുകളിൽ നിന്നും ഹിമാലയത്തിൽ നിന്ന് ഒഴുകി വരുന്ന ഗംഗാ നദി. ഇതിൽ ഒന്ന് മുങ്ങി കുളിക്കും. അതിനുശേഷം ഇപ്പോൾ ഞങ്ങൾ ഋഷികേശിലാണുള്ളത്. ഋഷികേശിൽ ഫ്രെയിം ഇട്ടിരിക്കുകയാണ്. എല്ലാവരും വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. ഞങ്ങളുടെ ക്യാപ്റ്റൻ ഫൈസൽ റഹ്മാൻ ആൻഡ് ക്യാമറമാൻ സംസാദ് ആൻഡ് അവർ ഹീറോയിൻ Suganya. There is photo mania people too is there.
आप बोट के पास आ जाना, अभी है आपके पास टाइम है।